ഹലോ ഫ്രണ്ട്സ്, ടെക് ഇൻ ഫോക്കഫയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളെല്ലാവരും ഫ്ലിപ്കാർട്ട്, ആമസോൺ തുടങ്ങിയ ഓൺലൈൻ വെബ്സൈറ്റുകൾ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. നമ്മുടെ ഫോണിലും നമ്മൾ അതുപോലെ തന്നെ ആ വെബ്സൈറ്റുകളുടെ ആപ്ലിക്കേഷൻസും നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. നിരവധി പ്രൊഡക്റ്റുകൾ നമുക്ക് ഫ്ലിപ്കാർട്ടിലും ആമസോണിൻ്റെ ഒത്തും ലഭിക്കുന്നതായിരിക്കും. എന്നിരുന്നാലും നമ്മൾക്ക് എല്ലാവർക്കും ഡൗട്ടുള്ളൊരു കാര്യമാണ്, എങ്ങനെയാണ് ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നും നമുക്ക് പോപ്പുലർ ആയിട്ടുള്ള ഐറ്റംസ്, അതായത് ഏറ്റവും കൂടുതൽ ആൾക്കാർ പർച്ചേസ് ചെയ്ത പ്രൊഡക്റ്റ് നമുക്ക് എങ്ങനെ മേടിക്കാൻ സാധിക്കും. നിരവധി പ്രൊഡക്റ്റുകൾ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് കാണിക്കുന്നതായിരിക്കും. എന്നിരുന്നാലും നമുക്ക് ട്രസ്റ്റബിൾ, അതായത് നിരവധി ആളുകൾ പർച്ചേസ് ചെയ്തൊരു പ്രൊഡക്റ്റ് ആകുമ്പോൾ നമുക്ക് വേറെ ഡൗട്ടൊന്നും ഇല്ലാണ്ട് നമുക്കത് എടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഫ്ലിപ്കാർട്ടിൽ നിന്നും ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് നമുക്ക് എങ്ങനെ പർച്ചേസ് ചെയ്യാം എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്ത് കിടക്കുന്ന ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന ഇതുപോലത്തെ വെറൈറ്റി വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതിനായി നിങ്ങൾ ഫ്ലിപ്കാർട്ട് ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ നിന്നും ഓപ്പൺ ചെയ്യുക. ഫ്ലിപ്കാർട്ട് നിങ്ങളുടെ വെബ്സൈറ്റിലാണ്, അതായത് നിങ്ങൾ ഡെസ്ക്ടോപ്പോ PC ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ തന്നെ അതിലും നിങ്ങൾ ഫ്ലിപ്കാർട്ട് വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. നിങ്ങൾക്ക് എന്ത് പ്രൊഡക്റ്റാണോ കാണേണ്ടത്, അതായത് ഫ്ലിപ്കാർട്ടിൽ നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണോ സോർട്ട് ചെയ്ത് കാണിക്കേണ്ടത്, അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ ഇലക്ട്രോണിക് ഡിവൈസ് ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലോത്ത്, ഒരു ഷൂ, അങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ഏറ്റവും പോപ്പുലാരിറ്റി പ്രൊഡക്റ്റ് നിങ്ങൾക്ക് സെർച്ച് ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ഐറ്റം ആണെന്ന് വെച്ചാൽ അതിൻ്റെ കാറ്റഗറി നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഏറ്റവും ആദ്യം സെലക്ട് ചെയ്യാൻ പോകുന്നത് മൊബൈൽ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയാണ് ഞാൻ സെലക്ട് ചെയ്യാൻ പോകുന്നത്. ഇലക്ട്രോണിക് ഡിവൈസായ മൊബൈലാണ് ഞാൻ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ അത് ഞാൻ താഴത്തോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നിരവധി ഫോൺ അതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ബ്രാൻഡ് നമുക്ക് സെലക്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് MI എന്ന് പറയുന്ന ബ്രാൻഡ് ഞാൻ സെലക്ട് ചെയ്തു. MI ബ്രാൻഡ് സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിരവധി ഫോൺസ് നമുക്ക് ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആണ്. അതിൽ നിരവധി ഫോൺസിനും ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന എല്ലാ ഫോൺസിനും 4-star റേറ്റിങ്ങും അതുപോലെ 5-star റേറ്റിങ്ങും വരെയുള്ള നിരവധി ഫോൺസ് നമുക്കിപ്പോൾ ഇതിൻ്റെ അകത്ത് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതായത് ടോപ്പ് റേഞ്ച് തൊട്ട് ഏറ്റവും ബിലോ റേഞ്ച് വരെയുള്ള ഫോൺസ് നമുക്ക് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. എന്നിരുന്നാലും നമ്മുടെ കയ്യിലിരിക്കുന്ന എമൗണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഡിവൈസ് നമുക്ക് പർച്ചേസ് ചെയ്യുന്നതിന് നമുക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറയാം, അതായത് ഏറ്റവും പോപ്പുലാരിറ്റിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും പോപ്പുലാരിറ്റിയിൽ സെയിൽ ചെയ്തു പോയ ഒരു ഡിവൈസാണ് അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണാണ് നമുക്ക് പർച്ചേസ് ചെയ്യേണ്ടെങ്കിൽ ഈ സോർട്ട് ബൈ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പോപ്പുലാരിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ഈ ഓപ്ഷന് ടിക്ക് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും പോപ്പുലാരിറ്റിയിൽ നിൽക്കുന്ന MIയുടെ ഇപ്പോൾ വിറ്റുപോയിട്ടുള്ള ഏറ്റവും പോപ്പുലാരിറ്റിയിലുള്ള ഫോൺ നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഞാൻ പോപ്പുലാരിറ്റിയാണ് ഇവിടെ സോർട്ട് ബൈ കൊടുത്തത്. പോപ്പുലാരിറ്റി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഏറ്റവും പോപ്പുലറായി നിൽക്കുന്ന MIയുടെ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോയ MIയുടെ ഒരു ഫോണാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചിരിക്കുന്നത്. അതായത് ഷിയോമിയുടെ 11i ഹൈപ്പർ ചാർജ് 5G എന്ന് പറയുന്ന ഈ ഫോണാണ് ഏറ്റവും കൂടുതൽ പോപ്പുലാരിറ്റിയിൽ നിൽക്കുന്ന ഒരു ഫോൺ എന്ന് പറയുന്നത്. അതുപോലെ താഴത്തോട്ട് സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ ഡിസൻഡിങ് ഓർഡറിൽ സോർട്ട് ചെയ്തിട്ടുണ്ട് നിരവധി ഫോൺസ്, അതായത് പോപ്പുലാരിറ്റിയിൽ നിൽക്കുന്ന നിരവധി ഫോൺസ് നമുക്ക് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഫോണിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുക. അതായത് ഫസ്റ്റ് പോപ്പുലാരിറ്റിയിൽ നിൽക്കുന്ന ഫോണിൽ ക്ലിക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണുവാൻ സാധിക്കും ഏകദേശം 10.1K+ റേറ്റിംഗ് ആണ് ആ ഫോണിന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പറയാം ഇത് ഏറ്റവും പോപ്പുലാരിറ്റി നിൽക്കുന്ന ഒരു ഫോൺ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ മേടിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ഫോൺ തന്നെയാണ് MIയുടെ ഈ ഫോൺ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ താഴത്തോട്ട് സ്ക്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ്, അതായത് ഈ ഫോണിൻ്റെ ഹൈലൈറ്റ്സ് നമുക്ക് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. എന്തൊക്കെ ഫീച്ചേഴ്സാണ് ഈ മൊബൈൽ ഫോണിനുള്ളത് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ സാധിക്കും. താഴത്തോട്ട് നമുക്ക് വീണ്ടും സ്ക്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ ഈ ഫോണിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് അടിപൊളിയായിട്ട് അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ താഴത്തോട്ട് ഏറ്റവും താഴെ ചെന്ന് കഴിയുമ്പോഴാണ് ഓൾ ഡീറ്റെയിൽസിൻ്റെ താഴെയായിട്ട് റേറ്റിംഗ് ആൻഡ് റിവ്യൂസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരുന്നത്. അതിൻ്റെ അകത്ത് ക്യാമറ എത്ര പെർസെൻറ്റേജ് നല്ലതാണെന്നുള്ള കാര്യം കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാറ്ററി, ഡിസ്പ്ലേ, ഡിസൈൻ ഇതിൻ്റെയൊക്കെ ഒരു റേറ്റിംഗ് ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് കസ്റ്റമർ യൂസ് ചെയ്ത് കഴിഞ്ഞ ശേഷം അവർ നൽകുന്ന റേറ്റിംഗ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്യാമറയാണ് നമുക്ക് ഏറ്റവും മുഖ്യം. അതല്ലെങ്കിൽ നമ്മളൊരു ഫോൺ എടുക്കുന്നത് ക്യാമറയ്ക്ക് വേണ്ടിയാണെങ്കിൽ നമുക്ക് ഈ റേറ്റിംഗ് നോക്കി എടുക്കാവുന്നതാണ്. അതുപോലെ ബാറ്ററി, നമുക്ക് നല്ലൊരു ബാക്കപ്പ് കിട്ടുന്ന ഒരു ഫോണാണ് ആവശ്യമെങ്കിൽ നമുക്ക് ഈ സെക്കൻഡ് ഓപ്ഷനായ ബാറ്ററിയുടെ റേറ്റിംഗ് നോക്കിയെടുക്കാം. അതുപോലെ ഡിസ്പ്ലേ, നല്ലൊരു ഡിസ്പ്ലേ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, നല്ല ക്ലാരിറ്റി ഉള്ളൊരു ഡിസ്പ്ലേ ആണെങ്കിൽ നമുക്കത് നോക്കാം. അതുപോലെ ഡിസൈൻ, നമ്മുടെ കയ്യിൽ പിടിക്കുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ നല്ലൊരു ഡിസൈൻ ഉള്ളൊരു ഫോണാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ നമുക്കത് നോക്കിയെടുക്കാമെന്നാണ്. താഴത്തോട്ട് നമുക്ക് സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ നിരവധി കസ്റ്റമേഴ്സ് അവർ യൂസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അവർ ഈ ഫോണിൽ നിന്നും അവർക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ അവർ നല്ല രീതിയിൽ റേറ്റിങ്ങും അതുപോലെ റിവ്യൂസും അവർ ടൈപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം വായിച്ചു നോക്കാമെന്നാണ്. നിങ്ങൾ ഫോൺ എടുക്കുന്നതിന് മുമ്പ് എല്ലാ കസ്റ്റമറും അവരുടെ കയ്യിൽ കിട്ടിയ ഫോണിൻ്റെ ഫോട്ടോയും, അതായത് നിങ്ങൾക്ക്
ഫ്ലിപ്കാർട്ടിന്റെ അത് കൊടുത്തിരിക്കുന്നത് ആയിട്ടുള്ള ഫോട്ടോ നിങ്ങൾക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വരില്ല. ആ ഫോട്ടോന്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ അവർ എഡിറ്റബിൾ ആയിട്ടായിരിക്കും കൊടുക്കുക. അപ്പൊ ഇത് ഒരു കസ്റ്റമർ പർച്ചേസ് ചെയ്ത ഫോണ് അവർ ലൈവായിട്ട് അവർ ഫോട്ടോ എടുത്ത് ഇടുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് എല്ലാം ഇങ്ങനെ കയറി ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ് ആ ഫോട്ടോയുടെ ഡിസൈനും കാര്യങ്ങളും. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ സാധിക്കും. കാരണം ഈ ഫോട്ടോ ഉപയോഗിച്ച് നിങ്ങൾക്ക് ആ ഫോണിന്റെ ഡിസൈനും കളറും എല്ലാം നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തുള്ള അവരുടെ റിവ്യൂസ് വായിച്ച് നോക്കി നിങ്ങൾക്ക് അറിയാം ഈ ഫോൺ ഏറ്റവും നല്ലതാണോ അല്ലെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ അഫോർഡബിൾ ആയിട്ടുള്ള എമൗണ്ടിന് പറ്റിയ ഒരു ഫോണാണോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് ചെക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഓൾറെഡി ഈ ഫോണിനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ ഉണ്ട്. അപ്പൊ താഴെ ഓൾ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഓൾറെഡി നിരവധി ആളുകൾ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഡൗട്ടുകളുള്ള ക്വസ്റ്റ്യൻസ് ഇതിലൂടെ തന്നെ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്ത് നോക്കുക. അപ്പൊ നല്ല രീതിയിൽ പോപ്പുലാരിറ്റി നിൽക്കുന്ന ഒരു ഫോൺ നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് സോർട്ട് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും നല്ലൊരു ടെക്നിക്ക് എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ആദ്യം തന്നെ ഒരു ബ്രാൻഡ് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ബ്രാൻഡാണ് സെലക്ട് ചെയ്യേണ്ടത് ആ ബ്രാൻഡ് സെലക്ട് ചെയ്തതിന് ശേഷം വരുന്ന സ്ക്രീനിൽ നിങ്ങൾ സോർട്ട് ബൈ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് പോപ്പുലാരിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പോപ്പുലാരിറ്റിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിച്ച ഫ്ലിപ്കാർട്ടിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിച്ച ഫോൺ ഏതാണെന്നുള്ള കാര്യം നമുക്ക് അതിൽ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കും. അപ്പോൾ നമുക്ക് ഒരു ഡൗട്ടും ഇല്ലാണ്ട് നമുക്ക് ആ ഫോൺ യൂസ് ചെയ്യാം. കാരണം എന്താ വെച്ചാൽ നിരവധി ആളുകൾ ആ ഫോൺ യൂസ് ചെയ്യുന്നതും അതുപോലെ ഏറ്റവും പോപ്പുലാരിറ്റിയിൽ നിൽക്കുന്ന ഒരു ഫോൺ തന്നെയാണ് അതിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്ത് നടക്കുന്ന ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന ഇതുപോലത്തെ വെറൈറ്റി വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.